നമസ്കാരം. യേശുദേവന്റെ ത്യാഗോജ്വലമായ കുരിശുമരണത്തിന്റെയും ഉയർത്തെഴുന്നേൽപ്പിന്റെയും സ്മരണ പുതുക്കിയാണ് ഒരു ഈസ്റ്റർ കൂടി കടന്നുവരുന്നത്. എല്ലാ പ്രേക്ഷകർക്കും ഈസ്റ്റർ ആശംസകൾ നേർന്നുകൊണ്ട് അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന BMC ന്യൂസ് ലൈവ് മലയാളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഗൾഫ് ബയോടെക്കിന് ബഹ്റൈനിൽ കുത്തിവയ്പ്പിനുള്ള മരുന്നുകൾ നിർമ്മിക്കാൻ ലൈസൻസ് നൽകി NHRA. സർജറിയിൽ റോബോട്ടുകൾ. റോബോട്ടിക് സർജറി സെന്റർ ആരംഭിക്കാൻ ഒരുങ്ങി ബഹ്റൈൻ. ആദ്യത്തെ അന്താരാഷ്ട്ര പാരാലിമ്പിക് വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ബഹ്റൈനിൽ. മത്സരങ്ങൾ മെയ് 16 മുതൽ 21 വരെ. ഈസ്റ്റർ യുക്രൈൻ ജനതയ്ക്കൊപ്പമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. സമാധാനത്തിന് ആഹ്വാനം. ഇന്ത്യക്ക് സഹായഹസ്തവുമായി ബഹ്റൈൻ. നടപ്പാക്കുക ദക്ഷിണേന്ത്യൻ ഗ്രാമങ്ങളിലെ ജലക്ഷാമം പരിഹരിക്കുന്നതിനുള്ള പദ്ധതികൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന ഇന്ത്യ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ. ഇനി വിശദമായ വാർത്തകളിലേക്ക്. ബഹ്റൈനിൽ ഗൾഫ് ബയോടെക്കിന് കുത്തിവയ്പ്പിനുള്ള മരുന്നുകൾ നിർമ്മിക്കാൻ NHRAയുടെ ലൈസൻസ് ലഭിച്ചു. ബഹ്റൈൻ ഹിദ് ഇൻഡസ്ട്രിയൽ സോണിലെ ഇന്റർനാഷണൽ ഇൻവെസ്റ്റ്മെന്റ് പാർക്കിൽ ഏകദേശം 4500 സ്ക്വയർ മീറ്ററിൽ 3 നിലകളിലായാണ് കമ്പനിയുടെ ആസ്ഥാനം. ബഹ്റൈനിൽ മരുന്നുകൾ നിർമ്മിക്കുന്നതിന് അനുവാദം ലഭിക്കുന്ന രണ്ടാമത്തെ സ്ഥാപനമാണിത്. ജർമ്മൻ കമ്പനിയായ ബോഷ് ഉൽപ്പാദിപ്പിക്കുന്ന ഉയർന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇൻജെക്ടബിൾ മരുന്നുകൾ നിർമ്മിക്കുന്നതിൽ ഗൾഫ് ബയോടെക് കമ്പനി മിഡിൽ ഈസ്റ്റിലെ ഇത്തരത്തിലുള്ള ആദ്യത്തേതായിരിക്കുമെന്ന് ഡോക്ടർ റിയാദ് അൽ അഷ്ബാൻ പറഞ്ഞു. മനുഷ്യന്റെ നേരിട്ടുള്ള ഇടപെടലില്ലാതെ പൂർണ്ണമായും സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലാവും ഉൽപാദനം. 2022 56 അടിസ്ഥാന ഔഷധ ഉൽപ്പന്നങ്ങളുടെ ആദ്യഘട്ടത്തിൽ തന്നെ പ്ലാന്റിന്റെ ഉൽപാദനം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ബഹ്റൈനിലെ ആദ്യത്തെ റോബോട്ടിക് സർജറി സെന്റർ കിങ് അബ്ദുള്ള മെഡിക്കൽ സിറ്റിയിൽ സ്ഥാപിക്കും. ഇത് അടുത്ത വർഷം പ്രവർത്തനക്ഷമമാക്കാനാണ് പദ്ധതി. ഇതോടെ പരമ്പരാഗത സാങ്കേതിക വിദ്യകളിൽ സാധ്യമാകുന്നതിനേക്കാൾ കൂടുതൽ കൃത്യതയോടും വഴക്കത്തോടും നിയന്ത്രണത്തോടും കൂടി പലതരത്തിലുള്ള സങ്കീർണമായ ചികിത്സാ നടപടിക്രമങ്ങളും നടത്താൻ ഡോക്ടർമാർക്ക് സാധിക്കും. 100 ദശലക്ഷം ദിനാർ മൂല്യമുള്ള മെഡിക്കൽ സിറ്റി ബഹ്റൈനിലെ രണ്ടാമത്തെ സ്റ്റെം സെൽ ചികിത്സാ കേന്ദ്രവും അവതരിപ്പിക്കും. ആദ്യ സെറ്റ് സെഗയിലെ അൽ ജവഹർ സെന്റർ ഫോർ മോളിക്കുലർ മെഡിസിൻ ആൻഡ് ഇൻഹെറിറ്റഡ് ഡിസോർഡേഴ്സിൽ ഉടൻ തന്നെ തുറക്കും. ബഹ്റൈൻ ആദ്യ പാരാലിമ്പിക് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്നു. ബഹ്റൈൻ പാരാലിമ്പിക് കമ്മിറ്റി ബഹ്റൈൻ ബാഡ്മിന്റൺ ആൻഡ് സ്ക്വാഷ് ഫെഡറേഷനുമായി സഹകരിച്ച് മെയ് 16 മുതൽ 21 വരെ ആദ്യത്തെ അന്താരാഷ്ട്ര പാരാലിമ്പിക് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കാൻ തയ്യാറെടുക്കുന്നു. ഇത്തരമൊരു അന്താരാഷ്ട്ര ഇവന്റിന് ആതിഥേയത്വം വഹിക്കാൻ ബഹ്റൈനെ തിരഞ്ഞെടുത്തത് രാജ്യത്തിന്റെ പ്രശസ്തിയുടെ തെളിവാണെന്ന് ബഹ്റൈൻ പാരാലിമ്പിക് കമ്മിറ്റി ചെയർമാൻ ഷെയ്ഖ് മുഹമ്മദ് ബിൻ ദായിജ് അൽ ഖലീഫ പറഞ്ഞു. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിൽ ശുദ്ധജലം കണ്ടെത്താൻ പാടുപെടുന്ന 1000 പേരെ സഹായിക്കുന്നതിനായി ബഹ്റൈനിലെ പങ്കാളികളുടെ കൺസോർഷ്യം കുടിവെള്ള പദ്ധതിയിൽ നടപ്പാക്കാനുള്ള ഒരുക്കത്തിലാണ്. പവലിയൻ റിവന്യൂബിൾസ്, അൽ ദുർ പവർ ആൻഡ് വാട്ടർ കമ്പനി, ഹിത് പവർ ആൻഡ് വാട്ടർ കമ്പനി, ലോ കാർബൺ എനർജി കമ്പനിയായ NG ഫൗണ്ടേഷൻ, റോട്ടറി ക്ലബ് ഓഫ് മനാമ എന്നിവർ ഈ സംരംഭം നടപ്പിലാക്കുന്നതിനായുള്ള കരാറിൽ ഒപ്പുവെച്ചു. ബഹ്റൈനിൽ സ്വകാര്യ മേഖലയിലെ ജോലി പിരിച്ചുവിടാനുള്ള നോട്ടീസ് കാലാവധി 30 ദിവസത്തിൽ നിന്ന് 4 മാസമായി നീട്ടാനുള്ള നിർദ്ദേശം ഇന്ന് ഷൂറ കൗൺസിൽ നിരസിച്ചു. 2012 സ്വകാര്യ മേഖലയിലെ തൊഴിൽ നിയമത്തിലെ ഭേദഗതികൾ നിർബന്ധിത തൊഴിലാളികളെ രൂപപ്പെടുത്തുന്നുവെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ദേശീയ അസംബ്ലിയുടെ അപ്പർ ചേംബറാണ് നിരസിച്ചത്. ബഹ്റൈൻ ഹിദ് ടൗണിലെ അഹമ്മദ് അൽ ഖാജ മസ്ജിദ് രാജ്യത്തെ പൗരന്മാർക്കായി ഉദ്ഘാടനം ചെയ്തു. നീതിന്യായ ഇസ്ലാമിക കാര്യ എൻഡോവ്മെന്റ് മന്ത്രി ഷെയ്ഖ് ഖാലിദ് ബിൻ അലി അൽ ഖലീഫയാണ് ഉദ്ഘാടനം നടത്തിയത്. ഈസ്റ്റ് സുന്നി ജാഫറി എൻഡോവ്മെന്റ് ഡയറക്ടറേറ്റുകൾ നടത്തുന്ന 20 പള്ളികൾ തുറന്നു പുനഃസ്ഥാപിക്കുന്നതിനായുള്ള കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ ഹിസ് റോയൽ ഹൈനസ് പ്രിൻസ് സൽമാൻ ബിൻ സൽമാൻ അൽ ഖലീഫയുടെ ഉത്തരവിനെ തുടർന്നാണ് ഉദ്ഘാടനം. ബഹ്റൈൻ കിരീടാവകാശി, പ്രധാനമന്ത്രി എന്നിവരുടെ പിന്തുണയോടെ പള്ളികൾക്കുള്ള രാജകീയ പരിപാലനത്തെ പ്രശംസിച്ച രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയെ മന്ത്രി ആദരിച്ചു. ഈസ്റ്റ് ഹിദ് ടൗണിൽ പുതിയ മസ്ജിദ് നിർമ്മിച്ച അൽ ഖാജ കുടുംബത്തിന്റെ സംരംഭത്തെ അദ്ദേഹം പ്രശംസിച്ചു. സുന്നി എൻഡോവ്മെന്റ് ഡയറക്ടറേറ്റ് ചെയർമാൻ ഡോക്ടർ ഷൈഖ് റാഷിദ് ബിൻ മുഹമ്മദ് അൽ ഹജേരി പള്ളികളുടെ പങ്ക് ഊന്നിപ്പറഞ്ഞ് ചടങ്ങിനെ അഭിസംബോധന ചെയ്തു. പള്ളികളോടുള്ള നേതൃത്വത്തിന്റെ താൽപര്യത്തെയും അദ്ദേഹം അഭിനന്ദിച്ചു. അന്തരിച്ച ഹജ് അഹമ്മദ് അൽ ഖാജയോടുള്ള ആദരസൂചകമായി മസ്ജിദിന്റെ നിർമ്മാണം സുഗമമാക്കിയതിന് നീതിന്യായ ഇസ്ലാമിക കാര്യ എൻഡോവ്മെന്റ് മന്ത്രാലയത്തിനും മറ്റ് ഔദ്യോഗിക അധികാരികൾക്കും അദ്ദേഹം നന്ദി പറഞ്ഞു.
ചടങ്ങിൽ പാർലമെന്റ് മന്ത്രി ഗാനിം ബിൻ ഫദൽ അൽ ബൗനൈൻ, മുഹറക് ഗവർണർ സൽമാൻ ബിൻ ഇസാബ് ബിൻ ഹിന്ദി, IGA ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ മുഹമ്മദ് അലി അൽ ഖായിദ്, മറ്റുദ്യോഗസ്ഥരും പണ്ഡിതന്മാരും പങ്കെടുത്തു. പ്രത്യാശയുടെ സന്ദേശവുമായി ക്രിസ്തീയ വിശ്വാസികൾ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നു. ശനിയാഴ്ച രാത്രി മുതൽ സംസ്ഥാനത്തെ വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക ശുശ്രൂഷകളും പ്രാർത്ഥനയും നടന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ പൂർണ്ണമായി ഒഴിഞ്ഞതോടെ ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മയിൽ ആരാധനാലയങ്ങൾ സജീവമായി. ഇതിനിടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രത്യാശയേകുന്ന തിരുനാളിൽ സമാധാനത്തിന്റെയും സഹനത്തിന്റെയും മാഹാത്മ്യത്തിലൂന്നി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്ദേശം. ഈസ്റ്റർ ദിന സന്ദേശത്തിൽ യുക്രൈൻ യുദ്ധത്തിന്റെ ക്രൂരതയെ ഫ്രാൻസിസ് മാർപ്പാപ്പ അപലപിച്ചു. യുദ്ധത്തിന്റെ കൂരിരുട്ടിൽ കഴിയുന്ന യുക്രൈൻ ജനതയ്ക്കായി ഈ രാത്രി പ്രാർത്ഥിക്കുന്നുവെന്ന് മാർപ്പാപ്പ പറഞ്ഞു. യുക്രൈൻ ജനതയുടെ ധീരതയെ വാഴ്ത്തിയ പാപ്പ ദൈന്യതയുടെ നാളുകളിൽ യുക്രൈൻ ജനതയ്ക്കൊപ്പമുണ്ടെന്നും അറിയിച്ചു. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റുവെന്ന് യുക്രൈനിയൻ ഭാഷയിൽ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വാക്കുകൾ അവസാനിപ്പിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ കുർബാനയ്ക്ക് ഫ്രാൻസിസ് പാപ്പ നേതൃത്വം നൽകിയില്ല. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുൻവശത്ത് ഒരു വലിയ വെള്ളക്കസേരയിൽ ഇരുന്നാണ് തന്റെ പ്രസംഗം മാർപ്പാപ്പ വായിച്ചത്. ഇറ്റാലിയൻ കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റയുടെ അധ്യക്ഷതയിലാണ് ചടങ്ങുകൾ നടന്നത്. കഴിഞ്ഞ മാസം റഷ്യൻ സൈന്യം തടവിലാക്കപ്പെടുകയും പിന്നീട് മോചിപ്പിക്കുകയും ചെയ്ത മെലിറ്റോപോളിലെ മേയർ ഇവാൻ ഫെഡറോവും കുടുംബവും കുർബാനയിൽ പങ്കെടുത്തു. 3 ഉക്രൈനിയൻ പാർലമെന്റ് അംഗങ്ങളും പള്ളിയിലെത്തിയിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 5500ഓളം വിശ്വാസികൾ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ എത്തിയിരുന്നു. ബഹ്റൈൻ കേരളീയ സമാജം സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത നോവലിസ്റ്റ് സുധീഷ് രാഘവന്റെ പുതിയ നോവൽ തമോദ്വാരം പ്രകാശനം ചെയ്യുന്നു. ഭൂമിയുടെ മകൾ, ഭൂതക്കാഴ്ചകൾ എന്ന നോവലുകൾക്ക് ശേഷം തമോദ്വാരം ബഹ്റൈൻ കേരളീയ സമാജം പ്രസിഡന്റ് PV രാധാകൃഷ്ണപിള്ള സാഹിത്യവേദി സെക്രട്ടറി ഫിറോസ് തിരുവത്രയ്ക്ക് നൽകി പ്രകാശനം ചെയ്യും. ഏപ്രിൽ 18 തിങ്കളാഴ്ച വൈകിട്ട് 7:30 സമാജം ബാബു രാജൻ ഹാളിലാണ് പ്രകാശന ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ഒരേ സമയം കീഴാള ജീവിതത്തിന്റെ അസ്വസ്ഥജനകമായ ആവിഷ്കാരവും അനീതിയോടുള്ള അടങ്ങാത്ത സർഗാത്മക സംവാദമായി തീരുന്ന നോവൽ കേരള ചരിത്രത്തിലെ ചരിത്ര പുരുഷന്മാരെ ദൈക്ഷണിക വ്യവഹാരത്തിന്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന മികച്ച രചനയാണെന്ന് സമാജം പ്രസിഡന്റ് PV രാധാകൃഷ്ണപിള്ളയും ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കലും പത്രക്കുറിപ്പിൽ അറിയിച്ചു. ബഹ്റൈൻ കേരളീയ സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ, സജി മർക്കോസ്, EA സലീം, ഷബനി വാസുദേവ്, MP ബഷീർ തുടങ്ങിയവർ തുടർന്ന് സംസാരിക്കുന്നതായിരിക്കും. മുൻ ബഹ്റൈൻ പ്രവാസിയും സമാജം മെമ്പറുമായിരുന്ന നോവലിസ്റ്റ് സുധീഷ് രാഘവന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന പുസ്തക പ്രകാശനത്തിലേക്ക് ബഹ്റൈനിലെ മുഴുവൻ പുസ്തക പ്രേമികളെയും ക്ഷണിക്കുന്നതായി സമാജം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ബഹ്റൈൻ KMCC ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ഇസാ ടൗൺ ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടന്നത്. റിപ്പോർട്ട് കാണാം. ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി KMCC ബഹ്റൈൻ അലി വെഞ്ചറുമായി ചേർന്നാണ് ഇസാ ടൗൺ ഇന്ത്യൻ സ്കൂളിൽ വെച്ച് മതസൗഹാർദ്ദത്തിന്റെ സ്നേഹ സന്ദേശവുമായി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. ഇഫ്താർ സംഗമത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനയിലും പങ്കെടുത്തു. ബഹ്റൈനിലെ ഇന്ത്യൻ അംബാസിഡർ ഹിസ് എക്സലൻസി PU ശ്രീവാസ്തവ ഇഫ്താർ സംഗമത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ബഹ്റൈൻ പാർലമെന്റ് മെമ്പർ അഹമ്മദ് യൂസഫ് അൽ അൻസാരി, മുൻ MP-മാരായ അഹമ്മദ് ഖറാത്ത, മുഹമ്മദ് യൂസിഫ് മഹ്റൂഫി, ചേംബർ ഓഫ് കൊമേഴ്സ് അംഗം സൂസൻ, ക്യാപിറ്റൽ ചാരിറ്റി പ്രതിനിധികളായ ജാസിം സബ്, മുഹമ്മദ് ജുമാ, മുഹമ്മദ് റാഷിഖ്, ബഹ്റൈൻ ഇന്ത്യൻ എംബസി സെക്കൻഡ് സെക്രട്ടറി ഇജാസ് അസ്ലം ഷെയ്ഖ്, ബഹ്റൈൻ ക്യാപിറ്റൽ ഗവർണറേറ്റ് ഇൻഫർമേഷൻ ആൻഡ് ഫോളോ അപ്പ് ഡയറക്ടർ യൂസഫ് യാക്കൂബ് ലോറി, ബഹ്റൈനിലെ വിവിധ മന്ത്രാലയങ്ങളിൽ നിന്നുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, വിവിധ കമ്മ്യൂണിറ്റി നേതാക്കൾ, KMCC നേതാക്കൾ എന്നിവരും നോമ്പുതുറയിൽ പങ്കെടുത്തു. കോഴിക്കോട് ജില്ലാ പ്രവാസി അസോസിയേഷൻ ബഹ്റൈനിൽ സംഘടിപ്പിക്കുന്ന മലബാർ മഹോത്സവം 2022 വരുന്ന ഒക്ടോബർ മാസത്തിൽ 2 ദിവസങ്ങളിലായി വിവിധ കലാപരിപാടികളോടെ അവതരിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പ്രശസ്ത സിനിമാ താരങ്ങളും ഇന്ത്യയിലെ പ്രശസ്ത സാംസ്കാരിക സാഹിത്യ നായകന്മാരും പങ്കെടുക്കുന്ന പരിപാടിയിൽ സംസ്ഥാന മന്ത്രിയും പങ്കെടുക്കുന്നതാണ്. ദേശഭാഷാ വ്യത്യാസമില്ലാതെ ബഹ്റൈനിലെ മുഴുവൻ സംഘടനകളെയും പങ്കെടുപ്പിച്ച് അവതരിപ്പിക്കുന്ന മഹാഘോഷയാത്രയും ബഹ്റൈനിലെ എല്ലാ രാജ്യക്കാരുടെയും വിവിധ തരം പവലിയനുകളും ബഹ്റൈന്റെയും ഇന്ത്യയുടെയും പരമ്പരാഗത കലകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വിവിധ കലാപരിപാടികളും ബഹ്റിന്റെ ചരിത്രത്താളുകളിൽ ഇടം പിടിക്കുന്നതായിരിക്കുമെന്ന് മലബാർ മഹോത്സവത്തിന്റെ പ്രോഗ്രാം ഡയറക്ടർ കൂടിയായ മനോജ് മയ്യന്നൂർ പറഞ്ഞു. ബഹ്റൈൻ രാജകുടുംബാംഗങ്ങളും പാർലമെന്റ് അംഗങ്ങളും ബഹ്റൈൻ ടൂറിസത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന മലബാർ മഹോത്സവത്തിൽ കോഴിക്കോട് ജില്ലാ പ്രവാസി അസോസിയേഷനിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തി ആരംഭിക്കാൻ പോകുന്ന വ്യവസായ സംരംഭത്തിന്റെ ഉദ്ഘാടനവും നടക്കുന്നതാണ്. 2012 കോഴിക്കോട് ജില്ലാ പ്രവാസി അസോസിയേഷൻ ഇന്ത്യൻ സ്കൂൾ ഗ്രൗണ്ടിൽ 2 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച മലബാർ മഹോത്സവം
സംഭവം ഇന്നും ബഹ്റൈൻ പ്രവാസികൾക്ക് മറക്കാൻ കഴിയാത്തതാണ്. മലബാർ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾക്കായി ബഹ്റൈനിലെ പ്രഗത്ഭരും പ്രശസ്തരും ഉൾപ്പെടുന്ന വലിയൊരു ആഘോഷ കമ്മിറ്റി രൂപീകരിച്ച് ഉടൻ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണെന്ന് സംഘടനാ ഭാരവാഹികളായ ജോണി താമരശ്ശേരി, ജ്യോതിഷ് പണിക്കർ, സലീം ചിങ്ങമ്പുരം, മനോജ് മയ്യന്നൂർ തുടങ്ങിയവർ അറിയിച്ചു. കൊല്ലം പ്രവാസി അസോസിയേഷൻ ചിൽഡ്രൻസ് വിംഗ് 10ാം ക്ലാസ് +2 വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കളുമായി പരീക്ഷകളെ ഭയം കൂടാതെ എങ്ങനെ അഭിമുഖീകരിക്കാമെന്ന വിഷയത്തിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ സൂമിലൂടെ സെമിനാർ സംഘടിപ്പിച്ചു. സേ ഗുഡ് ബൈ എക്സാം ഫോബിയ എന്ന പേരിൽ സംഘടിപ്പിച്ച സെമിനാറിൽ പ്രശസ്ത സൈക്കോളജിസ്റ്റും സൈക്കോ തെറാപ്പിസ്റ്റുമായ ഡോക്ടർ അനീസ മൊയ്തു പരിശീലന ക്ലാസ് നടത്തി. ചിൽഡ്രൻസ് വിംഗ് കൺവീനർ അനോജ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ച സെമിനാർ കൊല്ലം പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ കൊല്ലം ഉദ്ഘാടനം ചെയ്തു. ക്ലാസിന് ശേഷം കുട്ടികളും രക്ഷിതാക്കളുമായി സംശയ നിവാരണവും ഉണ്ടായിരുന്നു. ചിൽഡ്രൻസ് വിംഗ് കോർഡിനേറ്റർ ജ്യോതി പ്രമോദ് നിയന്ത്രിച്ച സെമിനാർ ചിൽഡ്രൻസ് വിംഗ് അസിസ്റ്റന്റ് കൺവീനർ റോജി ജോൺ നന്ദി രേഖപ്പെടുത്തി. ഇനി അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബഹ്റൈനിലെ കോവിഡ് അപ്ഡേറ്റ്സ്. COVID updates brought to you by Al-Hilal Hospital and Medical Centers. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ സൗദി കിരീടാവകാശി ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാനുമായി സംസാരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെക്കുറിച്ചും ചർച്ച നടത്തി. ഇരു രാജ്യങ്ങളുടെയും അവരുടെ നയതന്ത്ര സുഹൃത്തുക്കളുടെയും താൽപര്യങ്ങളെ ഹനിക്കാത്ത വിധത്തിൽ ബന്ധം തുടരാൻ ഇരുവരും സമ്മതിച്ചു. അതേസമയം യുക്രൈനിൽ സമാധാനം തിരികെ കൊണ്ടുവരാനുള്ള നടപടികൾക്ക് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചു. യുക്രൈൻ പ്രതിസന്ധിയിൽ ആവശ്യം രാഷ്ട്രീയ പരിഹാരമാണെന്നും അവിടെ സുരക്ഷയും സ്ഥിരതയും കൈവരിക്കണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം പുതുതായി ചുമതലയേറ്റെടുത്ത പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി സൗദി കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ സംഭാഷണം നടത്തി. ടെലിഫോൺ വഴിയായിരുന്നു സംഭാഷണം. ശനിയാഴ്ച നടന്ന സൗഹൃദ സംഭാഷണത്തിൽ ഷഹബാസ് ഷെരീഫിന്റെ സ്ഥാനലബ്ധിയിൽ കിരീടാവകാശി അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഇസ്രായേൽ സേന ജെറുസലേമിലെ അൽ അക്സ പള്ളിയിൽ അതിക്രമിച്ചു കയറിയതിനെ സൗദി അറേബ്യ ശക്തമായി അപലപിച്ചു. അൽ അക്സ പള്ളിയിൽ അതിക്രമിച്ചു കയറുകയും കവാടങ്ങൾ അടയ്ക്കുകയും പള്ളിക്കകത്തും മുറ്റങ്ങളിലുമുള്ള വിശ്വാസികളെ ആക്രമിക്കുകയും ചെയ്തതിനെ സൗദി അറേബ്യ അപലപിക്കുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയമാണ് വ്യക്തമാക്കിയത്. പലസ്തീൻ ജനതയ്ക്കും അവരുടെ ഭൂമിക്കും പുണ്യസ്ഥലങ്ങൾക്കും മേലുള്ള ഇത്തരം കുറ്റകൃത്യങ്ങളുടെയും ലംഘനങ്ങളുടെയും തുടർച്ചയുടെ അനന്തരഫലങ്ങൾക്ക് ഇസ്രായേൽ അധിനിവേശ സേനയെ പൂർണ്ണമായി ഉത്തരവാദികളാക്കുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം തങ്ങളുടെ പങ്കുവഹിക്കണം. മധ്യപൗരസ്ത്യ മേഖലയിലെ സമാധാന പ്രക്രിയ പുനരാരംഭിക്കണമെന്നും സൗദി അറേബ്യ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ സേന അൽ അക്സ പള്ളിയിലേക്ക് ഇരച്ചു കയറുകയും കവാടങ്ങൾ അടയ്ക്കുകയും പള്ളിക്കകത്തും പുറത്തെ മുറ്റത്തും നിരായുധരായ വിശ്വാസികളെ ആക്രമിക്കുകയും ചെയ്തതിനെ മുസ്ലിം വേൾഡ് ലീഗും അറബ് പാർലമെന്റും അപലപിച്ചിട്ടുണ്ട്. ദുബായ് ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റി 59 പ്രാദേശിക അന്തർദേശീയ അവാർഡുകൾ നേടി. കൂടാതെ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ 2 ലോക റെക്കോർഡുകളും സ്ഥാപിച്ചു. ഇതോടെ 2015 മുതൽ 2021 അവസാനം വരെ ദേവയ്ക്ക് 381 അവാർഡുകൾ, 67 പ്രാദേശിക, 249 ആഗോള അവാർഡുകളും ലഭിച്ചതായി എമിറേറ്റ്സ് ന്യൂസ് ഏജൻസി വാം റിപ്പോർട്ട് ചെയ്തു. 2021 എലൈറ്റ് വിഭാഗത്തിൽ ഷെയ്ഖ് ഖലീഫ എക്സലൻസ് അവാർഡ് നേടിയതാണ് ദേവയുടെ ഏറ്റവും ശ്രദ്ധേയമായ വിജയങ്ങളിലൊന്ന്. പെരുന്നാൾ പ്രമാണിച്ച് ദോഹ മെട്രോ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സമയം സർവീസ് നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇന്നു മുതൽ രാവിലെ 6 മുതൽ രാത്രി 1 മണി വരെയാണ് മെട്രോ സർവീസുകൾ ഉണ്ടാകുക. വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 1 മണി വരെയാണ് സർവീസുകൾ. പെരുന്നാൾ കഴിഞ്ഞ് മെയ് 5 വരെയാണ് ഈ പുതിയ സമയ ക്രമീകരണം. അതേസമയം മറ്റൊരു പൊതുഗതാഗത സംവിധാനമായ ലുസൈൽ ട്രാമിന്റെ പ്രവർത്തനവും ഈ രീതിയിൽ തന്നെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. പെരുന്നാളിനോടനുബന്ധിച്ച് മെട്രോ ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതാണ് പുതിയ മാറ്റത്തിന് കാരണം. ഇനി BMC ന്യൂസിൽ ഒരു ഇടവേള. The 16th branch of Megamart and Macromart supermarkets in Bahrain has opened in Sahla. The best offers are available to the customers at affordable rates. Everyone is welcome. During and around the opening day, a variety of fish including salmon, meat and dairy products, roastery, frozen items, food and non-food items, groceries, fruits and vegetables, electronics, garments and ready-to-eat food items are available to the customers at affordable rates. Hearty welcome to all. Megamart and Macromart, your favorite shopping destination.
റഷ്യൻ നാവികസേനയുടെ കരിങ്കടൽ ഫ്ലീറ്റിന്റെ കൊടിക്കപ്പൽ മോസ്കവ യുക്രൈൻ സൈന്യം തകർത്തതിന്റെ പ്രതികാരമായി യുക്രൈൻ തലസ്ഥാനമായ കീവിൽ മിസൈലുകൾ വർഷിച്ച് റഷ്യ. കീവിന്റെ പ്രാന്ത പ്രദേശങ്ങളിലും പടിഞ്ഞാറൻ നഗരമായ ലിവിലും നിരവധി സ്ഫോടനങ്ങൾ നടന്നതായാണ് റിപ്പോർട്ട്. കീവിൽ നിന്ന് 900-ലേറെ തദ്ദേശവാസികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. നേരത്തെ കിയോവ് പിടിക്കാനുള്ള റഷ്യയുടെ ശ്രമം യുക്രൈൻ സൈന്യത്തിന്റെ പ്രതിരോധത്തിൽ തകരുകയായിരുന്നു. പിന്നാലെ കിയോവ് വിട്ട് റഷ്യൻ സേന മറ്റ് നഗരങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതിനിടെ യുക്രൈൻ മിസൈൽ പതിച്ചാണ് മോസ്കവ തകർന്നതെന്നും കപ്പൽ മുങ്ങിയതായും US സ്ഥിരീകരിച്ചു. അഭിനന്ദനം അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയച്ച കത്തിന് മറുപടി നൽകി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ഇന്ത്യയെ ചർച്ചയ്ക്ക് ക്ഷണിച്ച പാക് പ്രധാനമന്ത്രി ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാനവും ഐക്യവും ആഗ്രഹിക്കുന്നതായും അറിയിച്ചു. അവിശ്വാസ പ്രമേയത്തിൽ പരാജയപ്പെട്ട് ഇമ്രാൻഖാൻ പടിയിറങ്ങിയതോടെയാണ് ഷഹബാസ് ഷെരീഫ് പാക് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് മോദി അദ്ദേഹത്തിന് ആശംസാ സന്ദേശം അയച്ചത്. കശ്മീർ പ്രശ്നത്തിലും ഭീകരാക്രമണത്തിനെതിരായ പോരാട്ടങ്ങളിലും സമാധാനപരമായ തീർപ്പ് ആഗ്രഹിക്കുന്നതായും അദ്ദേഹം നേരത്തെ പ്രതികരിച്ചിരുന്നു. ഇന്ത്യയുമായി നല്ല ബന്ധത്തിന് കശ്മീർ പ്രശ്നത്തിനും പരിഹാരമുണ്ടാകണം. പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഒരു രാജ്യങ്ങൾക്കും ഒന്നിച്ചു പ്രവർത്തിക്കാമെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ദേശീയ അസംബ്ലിയിൽ നടത്തിയ ആദ്യ പ്രസംഗത്തിൽ ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി എന്ന നിലയിൽ ദേശീയ അസംബ്ലിയിൽ നടത്തിയ ആദ്യ പ്രസംഗത്തിൽ സർക്കാർ ജീവനക്കാരുടെ മിനിമം വേതനം 2500 രൂപയായി ഉയർത്തുന്നതിനായി ഷഹബാസ് ഷെരീഫ് പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ഇന്ത്യയ്ക്ക് ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയെന്ന് വിശേഷണം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസണാണ് ഇന്ത്യയെ വൻ സാമ്പത്തിക ശക്തിയെന്ന് വിശേഷിപ്പിച്ച് രംഗത്തെത്തിയത്. സ്വേച്ഛാധിപത്യ രാജ്യങ്ങളിൽ നിന്നും ബ്രിട്ടൻ ഭീഷണി നേരിടുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം തങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി കൂടിയാണ്. നിലവിലെ സാഹചര്യത്തിൽ ബ്രിട്ടൻ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവുമായി ബന്ധം സ്ഥാപിക്കുന്നത് ഏറെ നല്ലതാണ്, ബോറിസ് ജോൺസൺ വ്യക്തമാക്കി. വ്യാവസായിക പ്രതിരോധ രംഗത്ത് കൂടുതൽ സഹകരണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ബ്രിട്ടൻ പ്രധാനമന്ത്രി ഇന്ത്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഇതിനു പുറമെ തൊഴിൽ സാധ്യതകൾ, സാമ്പത്തിക വളർച്ച തുടങ്ങിയ വിഷയങ്ങളും ചർച്ചയാകും. ഏപ്രിൽ 21 അഹമ്മദാബാദിലാണ് ബോറിസ് ജോൺസൺ എത്തുന്നത്. ആദ്യമായാണ് ബ്രിട്ടൻ പ്രധാനമന്ത്രി ഗുജറാത്ത് സന്ദർശിക്കുന്നത്. ബ്രിട്ടനിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരുള്ള ഇന്ത്യയിലെ സംസ്ഥാനമാണ് ഗുജറാത്ത്. അഹമ്മദാബാദിലെ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ അദ്ദേഹം ന്യൂഡൽഹിയിലേക്ക് പോകും. ഇന്ത്യൻ കോളേജുകളിൽ പ്രവേശനം നൽകണമെന്ന ആവശ്യവുമായി യുക്രൈനിൽ നിന്ന് മടങ്ങിയെത്തിയ വിദ്യാർത്ഥികൾ. ഈ ആവശ്യം ഉന്നയിച്ച് ഡൽഹിയിലെ ജന്തർ മന്ദറിൽ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും പ്രതിഷേധം നടത്തി. പഠനം പൂർത്തീകരിക്കാൻ അതാത് സംസ്ഥാനത്തെ സർവകലാശാലകളിൽ സൗകര്യമൊരുക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. 500ഓളം MBBS വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളുമാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. ഒഴിവാക്കാനാവാത്ത സാഹചര്യത്തിലാണ് പഠനം മതിയാക്കി നാട്ടിലേക്ക് വരേണ്ടി വന്നതെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. ഇങ്ങനെ മടങ്ങി വരേണ്ടി വന്ന കുട്ടികളുടെ ഭാവി സർക്കാർ സംരക്ഷിക്കണമെന്നും മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു. കേരള എഞ്ചിനീയറിംഗ് ഫാർമസി പ്രവേശന പരീക്ഷ വീണ്ടും മാറ്റി. ജൂലൈ 3-നാക്കി. ആദ്യം ജൂൺ 12 നടത്താൻ നിശ്ചയിച്ചിരുന്ന പരീക്ഷ പിന്നീട് ജൂൺ 26 മാറ്റിയിരുന്നു. എന്നാൽ ദേശീയ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയായ JEE മെയിൻ പുനഃക്രമീകരിച്ച് ജൂൺ 20 മുതൽ 29 വരെ ആക്കിയതിനാലാണ് കേരള എൻട്രൻസ് ജൂലൈ 3 നീട്ടിയത്. രാവിലെ 10 മുതൽ 12:30 വരെ ഫിസിക്സും കെമിസ്ട്രിയും, 2:30 മുതൽ 5 വരെ മാത്തമാറ്റിക്സുമാണ്. അതേസമയം സംസ്ഥാന എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ അടുത്ത വർഷം മുതൽ ഓൺലൈൻ ആകുന്നു. IIT-കളിലേക്കും മറ്റുമുള്ള JEE മാതൃകയാകും ഇവിടെയും നടപ്പാക്കുന്നത്. ഓഫ്ലൈൻ പരീക്ഷ ഈ വർഷം കൂടിയേ ഉണ്ടാകുകയുള്ളെന്നാണ് സൂചന. പാലക്കാട് സംഘർഷം തടയാൻ തമിഴ്നാട് പോലീസും. 3 ദിവസത്തേക്കാണ് തമിഴ്നാട് പോലീസിന്റെ സുരക്ഷാ വിന്യാസം. കോയമ്പത്തൂർ സിറ്റി പോലീസിന്റെ 3 കമ്പനി ഉൾപ്പെടെ 900 പോലീസുകാരാണ് പാലക്കാട് എത്തുക. അതേസമയം പാലക്കാട് ജില്ലയിൽ നിരോധനാജ്ഞ തുടരുകയാണ്. ഈ മാസം 20 വരെയാണ് നിരോധനാജ്ഞ. പാലക്കാട് സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനാൽ അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 2 കൊലപാതകങ്ങളാണ് പാലക്കാട് നടന്നത്. വധഗൂഢാലോചന കേസിൽ ദിലീപിന്റെ സഹോദരൻ അനൂപും സഹോദരി ഭർത്താവ് സുരാജും ചൊവ്വാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകും. ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് ആലുവ പോലീസ് ക്ലബ്ബിൽ ഹാജരാകണമെന്നാണ് ക്രൈംബ്രാഞ്ച് നിർദ്ദേശം. ഇരുവരും ചോദ്യം ചെയ്യലിനെത്തുമെന്നാണ് വിവരം. സൈബർ വിദഗ്ധൻ സായ് ശങ്കറിന്റെ മൊഴിയും അന്വേഷണ സംഘം നാളെ രേഖപ്പെടുത്തും. തുടരന്വേഷണത്തിന് കോടതി നൽകിയ സമയപരിധി അവസാനിച്ചെങ്കിലും അന്വേഷണ സംഘം നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. അന്വേഷണം തുടരാമെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്. കേസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടിനൊപ്പം അന്വേഷണത്തിന് സാവകാശം തേടിയുള്ള ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണെന്നും ക്രൈംബ്രാഞ്ച് നാളെ വിചാരണ കോടതിയെ അറിയിക്കും. നടിയെ ആക്രമിച്ച കേസിന്റെ തുടരന്വേഷണം പുരോഗതി നാളെ ക്രൈംബ്രാഞ്ച് വിചാരണ കോടതിയെ അറിയിക്കും. ഇന്നത്തെ BMC ന്യൂസ് ലൈവ് സമാപിക്കുന്നു. പുത്തൻ വാർത്തകളുമായി വീണ്ടും കാണാം. ശുഭരാത്രി.